എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിജു ജോർജ് TV ടിപ്സ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു മൈക്രോവൻ്റെ കാര്യമാണ്. ഈ മൈക്രോവൻ ഞാൻ ഓൾറെഡി റിപ്പയർ ചെയ്തു. എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഈ ഒരു സെയിം ഈ പാനലുണ്ടല്ലോ, ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ചേക്കുന്ന ഇത് ഒരു പ്രത്യേക തരം സർക്യൂട്ടിൽ ഉണ്ടാക്കിയേക്കുന്ന ഒരു സാധനമാണ്. ഇതിങ്ങനെ അതിനകത്തൊരു സർക്യൂട്ട് ഡയഗ്രാംസ് ഉണ്ട്. ഇതൊരു സ്വിച്ചാണ്, അതായത് ഫെദർ ടച്ച് സ്വിച്ചുകളാണ്. ആ സ്വിച്ച് ഡാമേജ് ആയ ഉടനെ നമ്മളത് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സെയിം വയറിങ് നമ്മൾ ഇവിടെ മാനുവലായിട്ട് ഇങ്ങനെ നോക്കിക്കോ, മാനുവലായിട്ട് വയറിങ് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. മൊത്തം വയറിങ് ചെയ്ത് ഉണ്ടാക്കുക. ആദ്യം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ഇവിടെ ഉള്ള ഭാഗങ്ങൾ കംപ്ലീറ്റ് നമ്മൾ എങ്ങനെയാണെന്നുള്ളത് കണ്ട് മനസ്സിലാക്കിയെടുക്കും. ഈ ഭാഗങ്ങൾ, അതായത് സ്വിച്ച് എങ്ങനെയാണെന്ന് വയറിങ് ചെയ്തുകൊണ്ട് അതിനുശേഷം ഈ പേപ്പറിൽ കാണുന്നതിൻ്റെ കൂട്ട് ഈ പേപ്പറിൽ കാണുന്നൊരു സർക്യൂട്ട് ഡയഗ്രം ഉണ്ടല്ലോ, അതുപോലെ വരച്ചുണ്ടാക്കിയതിന് ശേഷം നമ്മളിത് വരച്ചുണ്ടാക്കും. ഇതേപോലെ വരച്ചുണ്ടാക്കിയിട്ട് ഇത് ഇങ്ങനെ വരച്ചുണ്ടാക്കിയിട്ട് അതേപോലെ വയറിങ് ചെയ്തിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കും. ഇത് ഇച്ചിരി മെനക്കെട്ട പണിയാണ്. ഇത് കംപ്ലീറ്റ് ഡ്രില്ലിംഗ് മെഷീൻ വെച്ചിട്ട് ഡ്രില്ലിംഗ് മെഷീനിൽ ഒരു ബിറ്റ് ഇട്ട് എല്ലാം ഹോൾ ചെയ്ത് മാർക്ക് ചെയ്ത് ഇതെങ്ങനെയാണ് മാർക്ക് ചെയ്ത് ഇതെല്ലാം വെച്ച് ഇതിങ്ങനെ ഞാൻ ഒരു കൈ കൊണ്ട് ക്യാമറയും ഇതിങ്ങനെ ചെയ്തിട്ട് ഇത് ഫിറ്റായി. നമ്മളിവിടെ അടിക്കുന്നുണ്ടെ അവിടെ സ്വിച്ചുകൾ വർക്കാവും. പക്ഷെ നേരത്തെ ഇത് ഡിജിറ്റലായിരുന്നു, ഇച്ചിരൂടെ സോഫ്റ്റ് ആയിട്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇതിനെ എന്ത് ചെയ്തു, എല്ലാ ഫങ്ഷനും കിട്ടുന്നുണ്ട്. ഞാനിത് കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇതെന്താണെന്ന് വെച്ചാൽ ഇത് മൊത്തം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ മൈക്രോവേവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കിച്ചണിലൊക്കെ വലിയ ഹോട്ടലുകളിലൊക്കെ കിച്ചണിൽ ഉപയോഗിക്കുന്നതാണ്. ഇത് എക്സ്പെൻസീവാണ്. ഇത് കളയുന്നതിൽ ഭേദം അവരുടെ ഒരു റിക്വസ്റ്റ്, പൈസ പ്രശ്നമല്ല, നമുക്കിത് എങ്ങനെയെങ്കിലും റിപ്പയർ ചെയ്തെടുക്കണം. ആ ഒരു രീതിയിലാണ് അവരിത് റിപ്പയർ ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്തത്. അപ്പോൾ അവർക്ക് ഇത് റിപ്പയർ ചെയ്തതും അപ്പോൾ ഏകദേശം വയറിങ് എല്ലാം ഫുള്ള് ഫൈനലായിട്ടുണ്ട്. അപ്പം പുറത്തൂടെ കാണുന്നുണ്ടെ ഇതിനിപ്പോൾ ഇത് കവർ ചെയ്ത് എല്ലാം വെക്കും. കസ്റ്റമർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. എല്ലാ രീതിയിലും ഇത് 100% ഓക്കെ ആയിട്ട് ഇത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഫൈനൽ പാക്ക് ചെയ്തിട്ട് നിങ്ങളെ ഓപ്പറേറ്റ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് ഇതൊരു കവർ വരും. ഇങ്ങനെ കവറൊക്കെ വന്ന് നല്ല വൃത്തിയിലുള്ള ഭയങ്കര ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള ഒരു മൈക്രോവനാണ്. ഇതാണ് ഇന്ന് നല്ല സമയം എടുത്തിട്ടാണ് ഇത് ചെയ്തെടുത്തത്. ഇങ്ങനെ നോർമൽ മൈക്രോവൻ പോലും ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ആ സമയത്ത് സ്റ്റാർട്ടും മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ജനങ്ങൾക്ക് നല്ല പ്രയോജനപ്പെടും. അപ്പോൾ ഇതിപ്പോൾ ഫൈനൽ ചെയ്തിട്ട് ഞാൻ ഓപ്പറേറ്റ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഞാൻ തന്നെ വയറിങ് ചെയ്തിട്ട് എല്ലാം ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റിപ്പ് കണക്ട് ചെയ്തിട്ടില്ല. സ്റ്റിപ്പ് നോ കണക്റ്റിംഗ്, ഒള്ളി ഓക്കെ. One, 2, 3, 4, 5, 6, 7, 8, 9, 0. എല്ലാ ഫങ്ഷൻ ഓക്കെ. 50%, 20%, 70%, 20%. സ്റ്റോപ്പ്. ചെറിയ പോരായ്മകളുണ്ട്, എന്നാലും മാക്സിമം എല്ലാം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. 50 അല്ല 70 വർക്ക് ചെയ്യുന്നു.
അപ്പോൾ മൈക്രോവൻ റെഡിയായി. എൻ്റെ വർക്ക് ചെയ്യുന്ന ആംബിയർ എൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒരു ആംബിയർ മീറ്റർ വെച്ചിട്ടുണ്ട്. അത് നോക്കിയാൽ ഇത് കറക്റ്റ് അറിയാൻ പറ്റും. ഇപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പം ഗണ്ണ് വർക്കാവുമ്പം ഒരു 6 ആംബിയർ 7 ആംബിയർ എടുക്കും. നല്ല കണ്ടീഷനാണെങ്കിൽ 6 ആംബിയർ 7 ആംബിയർ എടുക്കും. മൈക്രോവൻ റിപ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് ഒരു എന്താ പറയുന്നത്, ഒരു ആംബിയർ മീറ്റർ വേണം. അതൊരു നല്ലതാണ്. നമുക്ക് കറക്റ്റ് ലോഡ് ഒരു ഓവർ ആംബിയർ എടുക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നല്ല 100% നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. നിങ്ങൾക്ക് മൈക്രോവൻ എന്നും കളയേണ്ട ആവശ്യമില്ല, റെഡിയാക്കി എടുക്കാം. ഓക്കെ, താങ്ക് യു.